ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിൻസീസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ടിക്കയുടെ റെസിപ്പി ആയിട്ടാണ്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ഗാർലിക് സോസ് കൂടിയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലിട്ട് നമുക്ക് 4 സ്പൂൺ നല്ല തിക്കായിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് 1/2 സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അതുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ലൈം ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കണം. ഈ കസൂരി മേത്തി എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് കിട്ടുന്നതാണ്. അതിൽ നിന്നും കുറച്ചെടുത്ത് ഇതേപോലെ കയ്യിലൊന്നിട്ട് ഞെരടി ഇട്ട് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ തിക്കയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് നമ്മൾ വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ക്യാപ്സിക്കവും സവോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മുടെ ചിക്കനും സവോളയും ക്യാപ്സിക്കവും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ ഒന്ന് കവർ ചെയ്ത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അത്രയും സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 2 മണിക്കൂർ നേരമെങ്കിലും വെക്കാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ തിക്ക നമുക്ക് കിട്ടുകയുള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ചിക്കനിലും സവോളയിലും ക്യാപ്സിക്കത്തിലും ഒക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ തയ്യാറാക്കുന്നത് മൈക്രോവേവ് ഓവനിലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ റോട്ടിസറി സ്ക്യൂവർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇതേപോലത്തെ സ്റ്റീലിൻ്റെ സ്ക്യൂവേഴ്സ് ഇല്ലെങ്കിൽ ഇതേപോലത്തെ ബാർബിക്യൂ സ്ക്യൂവേഴ്സ് പുറത്ത് ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ 1/2 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം ചിക്കൻ പീസസ് സെറ്റ് ചെയ്ത് ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് വെള്ളത്തിൽ കുതിർത്തിയെടുത്തില്ലെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ സ്ക്യൂവറിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഇതേപോലെ ഒരു ചിക്കൻ പീസ്, അതിനുശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ പീസ്, അതിനുശേഷം ഒരു സവോളയുടെ പീസ്, അങ്ങനെ ഇടവിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ ചിക്കൻ ഹാർഡായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. ബട്ടർ ഇല്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം.
ഓരോ ഓവൻ അനുസരിച്ചും സെറ്റിങ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് ഞാനിപ്പം ഇതിനകത്ത് ബാർബിക്യൂ ഡിഷിൻ്റെ അണ്ടറിലാണ് 4ാമതായിട്ടാണ് ചിക്കൻ തിക്ക എന്നുള്ള ഓപ്ഷൻ കിടക്കുന്നത്. ഇനി നമുക്ക് ഓവൻ സ്റ്റാർട്ട് ചെയ്ത് ബാർബിക്യൂ മോഡിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 4 എന്ന ബട്ടൺ പ്രസ് ചെയ്യണം. പിന്നെ എത്രയാണോ വെയിറ്റ് കൊടുക്കുന്നത് വെയിറ്റ് ലെവൽ കൂടി പ്രസ് ചെയ്യാം. അപ്പം എത്രയാണ് വെയിറ്റ്, എത്ര വരെ വെയിറ്റ് വയ്ക്കാവോ അതനുസരിച്ചുള്ള മെഷർമെൻറ്റ് മുകളിൽ തെളിഞ്ഞ് വരും. ഇനി നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് 18 മിനിറ്റാണ് ഈ ചിക്കൻ തിക്ക റെഡിയായി കിട്ടുന്നതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് ഓൺ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ചിക്കൻ തിക്ക ഒരു 10 മിനിറ്റ് ഗ്രില്ല് ചെയ്തതിന് ശേഷം ഒന്ന് പുറത്തെടുത്ത് കുറച്ച് ബട്ടർ കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ പീസസ് ഹാർഡായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. ഇതേപോലെ കുറച്ച് ബട്ടർ നമുക്ക് തേച്ച് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആയാലും മതി. അതിനുശേഷം ബാക്കിയുള്ള സമയം കൂടി നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ 18 മിനിറ്റ് പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ തിക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്തെടുക്കാം. നമ്മുടെ ചിക്കൻ തിക്ക ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഓവനിൽ 18 മിനിറ്റാണ് ഇത് ഗ്രില്ല് ചെയ്തെടുക്കുന്നതിന് എടുത്തിരിക്കുന്നത്. ഓരോ ഓവനിലും സെറ്റിങ്സ് അനുസരിച്ച് ടൈം ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഓവൻ ഇല്ലെങ്കിൽ ഇത് ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് അകമൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാനിവിടെ വൈറ്റ് ഗാർലിക് സോസ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിലാണ് നമ്മൾ മുട്ട സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറ്റിയെടുക്കണം. ഇനി ഇതേപോലത്തെ മിക്സ് ചെയ്ത് ചെറിയ ജാറിലിട്ട് 2 മുട്ടയുടെ വെള്ളം സെപ്പറേറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 4 അല്ലി വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ലൈം ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ പാകത്തിന് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഞാനൊരു 1/4 സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. അതായത് 125 ml ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഹാഫ് മിക്സിയുടെ ജാറിലായിട്ട് ഒഴിച്ച് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബാക്കി പകുതി ഓയിൽ കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ക്രീമി ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ വൈറ്റ് ഗാർലിക് സോസ് ഇവിടെ നല്ല ക്രീമി ആയിട്ട് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് ബൗളിലിട്ട് മാറ്റാം. ഇതേപോലെ നമ്മുടെ ഗാർലിക് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ തിക്കയും വൈറ്റ് ഗാർലിക് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈസി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്